വയസ്സായവർക്കുള്ളതാണ് ആധ്യാത്മികത എന്ന പൊതുവേ നമ്മുടെ ഒരു ധാരണ അല്ലേ. കുട്ടികളാരെങ്കിലും ഇതൊക്കെ പഠിക്കാൻ പോയി വെച്ചാൽ എന്ത് പറ്റി മോളക്ക്, എന്ത് പറ്റി ആശ്രമത്തിൽ പോയിരിക്കാൻ, നല്ല ജോലി കിട്ടിയില്ലേ, കല്യാണം നടന്നില്ലേ, അത് നിരാശയുണ്ടോ? ഇതാണ് പബ്ലിക് ദേ ഫീൽ സിമ്പതറ്റിക്കൽ ലുക്ക്. വാട്ട് ഹാപ്പൻ ടു യു? മനസ്സിലായോ? അവർക്കറിയോ ഇതിൻ്റെ ഒരു ആനന്ദം, ഇതിൻ്റെ ഒരു മഹിമ? അറിയില്ല. എന്ത് ചെയ്യാൻ പറ്റും? അവരൊരു ഇരുണ്ട ലോകത്തിലാ. ദേ ആർ ഇൻ അതർ വേൾഡ്സ്. വാട്ട് ടു ഡു? പക്ഷേ സന്ത മഹാത്മാക്കളുടെ സാമീപ്യം, അവിടെ കൃപ, അനുഗ്രഹം, സത്സംഗം ഇതൊക്കെ ഉണ്ടാവുമ്പോഴോ നാം മനസ്സിലാക്കും, എത്ര കാലം ഞാൻ വേസ്റ്റ് ചെയ്തു എൻ്റെ ലൈഫെന്ന് അല്ലേ. ഇനി വയസ്സായ ആൾക്കാരൊക്കെ എത്ര പറഞ്ഞിട്ടുണ്ട്, സ്വാമി ഇതൊക്കെ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് മനസ്സിലായെങ്കിൽ എത്ര നന്നായേനെ. നന്നായേനെ, ഇപ്പോഴെങ്കിലും നന്നായല്ലോ, താങ്ക്സ് ഗോഡ്.